Python Malayalathinte pudiya video ilekku ellavarkkum orikkal koodi swagatham. Innu nammal ivide padikkan povunna recursive function ennu parayunna topic aanu. Appo endana recursive function ennu namukku nokkam. Innu nammal padikkan povunna topic ennu parayunnathu Python recursion aanu. Appo kazhinja classilokke nammal functione patti padichondirikkayirunnu. Function enganeyanu function define ചെയ്യുന്നത് എങ്ങനെയാണ് ഏതൊക്കെ രീതിയിലുള്ള ഫങ്ഷൻസ് ഉണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്നോണം പൈത്തൺ റിക്രഷൻ ഫങ്ഷൻ റിക്രഷനെ പറ്റി നമുക്ക് പഠിക്കാം റിക്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളിംഗ് ഇറ്റ്സെൽഫ് എന്നാണ് അപ്പോൾ ഫങ്ഷൻ റിക്രഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഫങ്ഷൻ കോൾ ഇറ്റ്സെൽഫ് ഒരു ഫങ്ഷൻ ആ സെയിം ഫങ്ഷനെ തന്നെ കോൾ ചെയ്യുന്നു എന്താ പറഞ്ഞേ ഒരു ഫങ്ഷൻ ആ സെയിം ഫങ്ഷനെ അതേ ഫങ്ഷനെ തന്നെ കോൾ ചെയ്യുന്നതാണ് നമ്മൾ റിക്രഷൻ എന്ന് പറയുന്നത് അല്ലേ ഫങ്ഷൻ കോൾ ഇറ്റ്സെൽഫ് നമ്മൾ പറയണം ഒരു റിക്രസീവ് ഫങ്ഷൻ എഴുതണമെങ്കിൽ അവിടെ മസ്റ്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ് ഏതെങ്കിലും ഒരു കണ്ടീഷണൽ സ്റ്റേറ്റ്മെൻറ്റ്സ് എഴുതണം അല്ലെങ്കിൽ ഒരു ഇഫ് സ്റ്റേറ്റ്മെൻറ്റ് അവിടെ മസ്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കണം എങ്കിൽ മാത്രമേ നമുക്കൊരു റിക്രസീവ് ഫങ്ഷൻ എഴുതാൻ സാധിക്കത്തുള്ളൂ അപ്പോൾ ഫങ്ഷനെ പറ്റി അല്ലെങ്കിൽ റിക്രസീവ് ഫങ്ഷനെ പറ്റി ഇത്രയേ ഉള്ളൂ നമുക്ക് ഓർക്കാൻ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഫങ്ഷൻ ആ ഫങ്ഷനെ തന്നെ കോൾ ചെയ്യുന്നു രണ്ടാമത്തത് എഴുതുമ്പോൾ നമുക്ക് എന്താവശ്യമാണ് ഒരു കണ്ടീഷണൽ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇഫ് എൽസ് സ്റ്റേറ്റ്മെൻറ്റ് അവിടെ മസ്റ്റായിട്ട് ആവശ്യമാണ് നമുക്ക് രണ്ട് എക്സാമ്പിളിലൂടെ ഇത് കൂടുതൽ വിശദമായിട്ട് നോക്കാം ഒന്നാമത്തത് സമ്മ് കാണാനുള്ളൊരു റിക്രസീവ് ഫങ്ഷനാണ് ഞാൻ എഴുതിയിരിക്കുന്നത് ആദ്യമേ ഫങ്ഷൻ എഴുതി ഡി എഫ് ഡിഫൈൻ ചെയ്തു ഫങ്ഷനെ പേര് സം എന്നാണ് അതിനകത്തിൽ ഞാനൊരു പാരാമീറ്റർ ഒരു ആർഗ്യുമെൻറ്റ് കൊടുത്തു എന്ന് പറയുന്ന ആർഗ്യുമെൻ്റാണ് ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണ് എങ്ങനെയാണ് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നതെന്നൊക്കെ അല്ലേ ഇനിയും ഞാനൊരു ഇഫ് സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഇഫ് സ്റ്റേറ്റ്മെൻ്റ് അതിൽ ഞാൻ പറഞ്ഞിരിക്കുന്നു എൻ ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന എന്നിൻ്റെ വാല്യൂ ചെക്ക് ചെയ്യുന്നു എന്തുമായിട്ട് ചെക്ക് ചെയ്യണോ ഒന്നിനേക്കാൾ ലെസ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നു ആണെങ്കിൽ റിട്ടേൺ എൻ ഏതാണോ വാല്യൂ കൊടുത്തിരിക്കുന്നത് ആ വാല്യൂവിനെ റിട്ടേൺ ചെയ്യാൻ പറയുന്നു അല്ല എൽസ് കേസ് ആണെങ്കിൽ ഈ കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ റിട്ടേൺ എൻ പ്ലസ് സം ഓഫ് എൻ മൈനസ് വൺ റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന വാല്യൂനെ റിട്ടേൺ ചെയ്യണം പ്ലസ് അതിനോടൊപ്പം എന്തും കൂടെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് സം ഓഫ് എൻ മൈനസ് വൺ സം ഓഫ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനാണ് അല്ലേ സം ഓഫ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഏതാണ് ഈ ഫംഗ്ഷനാണ് അപ്പം നമ്മൾ നിൽക്കുന്ന ഏതിൽ തന്നെയാണ് ഈ ഫംഗ്ഷനകത്ത് നിൽക്കുന്നതേ ഉള്ളൂ അല്ലേ ഈ ഫംഗ്ഷനിൽ നിന്നുകൊണ്ട് തന്നെ ഇതിനകത്തൊരു ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് എന്താണ് ആ സെയിം ഫംഗ്ഷനെ കോൾ ചെയ്യുക എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻ്റാണ് അല്ലേ അപ്പം ഞാൻ സം എന്ന് പറയുന്ന ഫംഗ്ഷനെ തന്നെ കോൾ ചെയ്തു ഇവിടുത്തെ എന്നിൻ്റെ വാല്യൂ എന്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത് എൻ മൈനസ് വൺ എന്നാണ് കൊടുത്തിരിക്കുന്നത് എൻ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ എന്താണ് ആ നമ്മുടെ സം എന്ന് പറയുന്ന ഫംഗ്ഷനെ തന്നെ കോൾ ചെയ്തിരിക്കുന്നു ഒരു എന്നിനകത്തിൽ എന്താണോ വാല്യൂ കൊടുത്തിരിക്കുന്നത് ആ കൊടുത്തിരിക്കുന്ന വാല്യൂവിനെക്കാട്ടിലും ഒന്ന് ലെസ് ചെയ്തുള്ള വാല്യൂ മതി ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ സമ്മിനകത്ത് ടെൺ എന്നാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ എന്താണ് വരുന്നത് നയൻ എന്നുള്ള വാല്യൂ ആണ് അല്ലേ ഇനിയും നമ്മളെന്താ പറഞ്ഞു നമ്മുടെ ഒറിജിനൽ പ്രോഗ്രാമിലേക്ക് വന്നു ഒരു വേരിയബിൾ എസ് എന്ന് പറയുന്ന ഒരു വേരിയബിൾ കൊടുത്തു ഈ എസ് എന്ന് പറയുന്ന വേരിയബിളിനകത്തിലേക്ക് സമ്മിൻ്റെ വാല്യൂവിനെ എൻറ്റർ ചെയ്ത് കൊടുത്തു സമ്മിന് എന്നിൻ്റെ ഭാഗത്ത് വരുന്ന വാല്യൂ ഏതാണ് ടെൺ എന്ന് ഞാൻ കൊടുത്തു ഇൻപുട്ട് വാല്യൂ ടെൺ ആണ് പ്രിൻറ്റ് എസ് എന്ന് പറഞ്ഞു എസിനെ പ്രിൻറ്റ് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ സമ്മിനകത്തിലോട്ടാണ് വാല്യൂ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത് ഫംഗ്ഷനാണ് നേരെ എങ്ങോട്ട് പോകും ഫംഗ്ഷനകത്തിലേക്ക് വരും ഈ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പ്രിൻറ് എസ് വർക്ക് ചെയ്യത്തുള്ളൂ നോക്കിക്കി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ ടെൺ എന്നുള്ള വാല്യൂ ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ അപ്പം റിട്ടേൺ എൻ എന്ന് പറഞ്ഞു റിട്ടേൺ എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെണ്ണിനെയാണ് റിട്ടേൺ ചെയ്യേണ്ടത് എന്നിൻ്റെ വാല്യൂ ടെൺ ആണ് അല്ലേ ഇപ്പം ടെണ്ണിനെ റിട്ടേൺ ചെയ്തു അതിനോടൊപ്പം തന്നെ ഒന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് സം ഓഫ് എൻ മൈനസ് വൺ അല്ലേ സം ഓഫ് ടെൺ മൈനസ് വൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നയൻ ആണ് അപ്പം ടെണ്ണ് പ്ലസ് നയനും കൂടെ വന്നു പക്ഷേ ഇവിടെ ഫംഗ്ഷനെ കോൾ ചെയ്യാണ് ഈ ഫംഗ്ഷൻ തന്നെ തിരിച്ചു വരുന്നു അല്ലേ നമുക്ക് ടെൺ പ്ലസ് നയൻ അത് കഴിയുമ്പോൾ വീണ്ടും എന്താണ് സം ഓഫ് എൻ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ എയ്റ്റ് അങ്ങനെ ഓരോ തവണ ഈ ഫംഗ്ഷനെ കോൾ ചെയ്യും എവിടം വരെ നമ്മുടെ ഈ കണ്ടീഷൻ ഫെയിലുവർ ആവുന്നിടം വരെ ഓരോ വട്ടവും ഈ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നുണ്ടല്ലേ അപ്പം ഈ കണ്ടീഷൻ ഫെയിലുവർ ആവുന്നിടം വരെ ഈ പ്രോസസ്സ് ചെയ്യും ഇപ്പം ഫെയിലുവർ ആയി കഴിഞ്ഞാൽ നേരെ എങ്ങോട്ട് വരും ഈ പ്രോഗ്രാമിലേക്ക് വരും സമ്മിന് എത്രയാണോ വാല്യൂ റിട്ടേൺ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അതായത് ഇതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്തുള്ള ടോട്ടൽ വാല്യൂ എത്രയാണോ റിട്ടേൺ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അത് എസിനകത്തിലേക്ക് വരും എസിനകത്ത് എത്രയായിരിക്കും വാല്യൂ ആ നമുക്കറിയാം ടെൻ പ്ലസ് നയൻ പ്ലസ് എയ്റ്റ് പ്ലസ് അങ്ങനെ വൺ വരെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 55 ആണ് നമുക്ക് എത്ര റിട്ടേൺ ചെയ്ത് കിട്ടും 55 എന്നുള്ള വാല്യൂ റിട്ടേൺ ചെയ്ത് കിട്ടും
അടുത്ത ഒരു പ്രോഗ്രാം നോക്കിക്കേ, ഫാക്ടോറിയൽ കാണാനുള്ള പ്രോഗ്രാമാണ്. ഞാൻ ഫംഗ്ഷൻ എഴുതി, ഡി എഫ് ഫാക്ട് എന്നാണ് എൻ്റെ ഫംഗ്ഷൻ നെയിം. എൻ എന്ന് പറയുന്ന ഒരു വേരിയബിളും ആർഗ്യുമെൻ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. മുമ്പത്തെ പോലെ തന്നെ ചെക്ക് ചെയ്യുന്നു ഇഫ്, ഇഫ് കണ്ടീഷൻ. അതിൽ എന്ത് പറയുന്നു, എൻ ഈക്വൽ ടു വൺ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നു. എന്നിൻ്റെ വാല്യൂ വണ്ണിന് തുല്യമാണോ, ആണെങ്കിൽ എന്നിനെ റിട്ടേൺ ചെയ്യാൻ പറയുന്നു. ആണെങ്കിൽ അങ്ങ് റിട്ടേൺ ചെയ്താൽ മതി അല്ലേ, പ്രത്യേകിച്ച് കാൽക്കുലേഷൻ അതിലൊന്നും കയറണ്ട. എന്നെ വണ്ണിന് ഈക്വൽ ആണെങ്കിൽ റിട്ടേൺ ചെയ്യുക, കാരണം വണ്ണ് കൊണ്ട് ഇൻഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെയിം നമ്പർ തന്നെ കിട്ടും അല്ലേ. അതുകൊണ്ട് നമുക്ക് പിന്നെ താഴോട്ട് പോകേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ട് എൻ ഈക്വൽ ടു വൺ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്നു. അല്ല എങ്കിൽ, ഇവിടെ എൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല, എൽസ് ഇല്ല എങ്കിലും നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അപ്പം എൽസിന് പകരമാണ് ഞാൻ ഡയറക്റ്റ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. റിട്ടേൺ എൻ ഇൻറ്റു ഫാക്ട് ഓഫ് എൻ മൈനസ് വൺ, മുമ്പ് ഇവിടെ കണ്ട അതേ സ്റ്റെപ്പ് തന്നെയാണ് അല്ലേ. ഇവിടെ പ്ലസ് ആയിരുന്നു എങ്കിൽ ഇവിടെ എന്താണ്, മൾട്ടിപ്ലിക്കേഷൻ ആണ് എന്ന് മാത്രമേ ഉള്ളൂ. റിട്ടേൺ എൻ, അപ്പോൾ എന്നിനെ റിട്ടേൺ ചെയ്യും. ഞാൻ എത്രയാണോ വാല്യൂ കൊടുക്കുന്നത്, ഫാക്ട് ഓഫ് ഫൈവ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഫൈവിനെ റിട്ടേൺ ചെയ്തു, ഇൻറ്റു വീണ്ടും കോൾ ചെയ്യുകയാണ് എൻ മൈനസ് വണ്ണിനെ കോൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഫാക്ട് ഓഫ് ഫോർ ആണ് അല്ലേ. വീണ്ടും ഇത് ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. എവിടം വരെ, ഈക്വൽ ടു വൺ ആവുന്നിടം വരെ എന്ന് പറഞ്ഞാൽ ഫൈവ് ഇൻറ്റു ഫോർ ഇൻറ്റു ത്രീ ഇൻറ്റു ടു ഇൻറ്റു വൺ എന്ന് പറയുന്ന കണ്ടീഷൻ വരെ ഇത് എക്സിക്യൂട്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എത്ര ആയിരിക്കും കിട്ടുന്നത്, ഫൈവിൻ്റെ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ എത്ര ആയിരിക്കും, 120 ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് റിക്കർസീവ് ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻസിലൂടെ എന്നെ അറിയിക്കുക. എല്ലാവരും വീഡിയോ നല്ലതായി കാണുക, മനസ്സിലാക്കുക, പഠിക്കുക. താങ്ക് യു വെരി മച്ച്.